Welcome back to my channel, Unboxing Dude, guys. Today, guys, okay, in the video, ഭയങ്കര സ്പെഷ്യൽ ഒരു സംഭവമാണ്. ഓക്കെ, കുറച്ച് ദിവസമായിട്ട് നിങ്ങൾ തന്നെ ശ്രദ്ധിച്ച് നമ്മളെ ഡ്യൂഡി സ്വന്തമായിട്ട് മ്യൂസിക് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നു ഗൈസ്. ഭയങ്കര രീതിയിലുള്ള കലാവാസന വാസനിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ 2-3 ദിവസമായി. വേറെ ഒന്നല്ല, എന്റെ എന്താ പറയാ, ലാപ്ടോപ്പ്, എന്റെ ഗെയിമിംഗ് ഹെഡ്സെറ്റ്, വലിയ ഹെഡ്സെറ്റ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് താഴെത്തിരുന്നിട്ട് ഫുൾ ടൈം പാം പാം ഓരോരോ പുതിയ തരത്തിലുള്ള ഗെയിമിങ്ങും പിന്നെ ഗ്രാഫിക് ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ ഗൈസ് ഏതാ ലെവലിലാണ്. നമ്മൾ എന്തൊരു കാര്യത്തിൽ വിളിച്ചാലും എനിക്ക് കഴിയൂല, എനിക്ക് അത് ചെയ്യാണ്ടാണ് ഇപ്പൊ ഒഴിഞ്ഞു മാറാണ്. സോ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്റെ ബാക്കത്തെ മുടി വരെ വെട്ടിയ ഡ്യൂഡിനെ ഞാൻ ഇന്ന് അത് ഞാൻ ഇല്ലാണ്ടാക്കും ഗൈസ്. അത് ഞാൻ തകർത്ത് തരിപ്പണമാക്കാൻ പോവാണ്. ഓക്കെ, ഇതൊക്കെ ചെയ്യുമ്പോ നമ്മൾ വിചാരിക്കും എന്തോ വലിയ സംഭവം ക്രിയേറ്റ് ചെയ്യാന്ന്. ഒരു തേങ്ങയില്ല ഗൈസ്. ഇന്നലെ ഞാൻ പോയി നോക്കി, എന്തോ ഒരു വൃത്തികെട്ട പീ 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 പി എന്ന് പറഞ്ഞ ഒരു സോങ് ഗൈസ്. അത് ഇന്നത്തോടുകൂടി ഞാൻ നിർത്തിയിരിക്കും. ഓക്കെ, പ്ലാനിങ്ങിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചരാം ഗൈസ്, ഓളെ സ്വഭാവം കാണിച്ചരാം. ഇപ്പൊ ഒരു 2-3 ദിവസമായി കാണിച്ചരാം. ഓക്കെ, കണ്ടില്ല ഗൈസ്, അതാണ് ഇപ്പൊ ഫുൾ ടൈം. ഓക്കെ, ഞാൻ നല്ല പുറത്തേക്ക് പോകുന്നതാണ്, ജസ്റ്റ് അത് തന്നെയാണ് ഇപ്പൊ ഫുൾ ടൈം. ലൈക്ക് എന്താ പറയാ, വലിയ എന്തോ സിനിമാക്കാരെ പോലൊക്കെയാണ് ഇപ്പൊ ഡ്യൂഡിയുടെ അവസ്ഥ. വലിയ ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് ഫുൾ ടൈം ലാപ്പില് ഗ്രാഫിക് ഡിസൈനിങ് സ്വന്തമായിട്ട് ഗെയിം ക്രിയേഷന്, എന്റെ പൊന്നു എന്നൊക്കെയാണ് അവർ പറയും. നമ്മൾ വിചാരിക്കും ഇതൊക്കെ കഴിയുമ്പോ എന്തോ വലിയ സംഭവമൊക്കെ, പക്ഷെ ഒരു തേങ്ങയല്ല, ഒരു തേങ്ങ അറിയില്ല, അങ്ങനെ അറിയാൻ സമ്മതിക്കില്ല. ഞാനത് കുട്ടിച്ചോറാക്കും ഗൈസ്. ഇമ്മക്കോളം വല്ലാണ്ട് പ്രോത്സാഹിപ്പിക്കുന്നു. എനിക്ക് അസൂയ ഒന്നുമില്ല ഗൈസ്, അസൂയൊന്നുമില്ല, പക്ഷെ കുഴപ്പമില്ല, അവള് ചെയ്തോട്ടെ. പക്ഷെ എന്നാൽ ഞാനത് എന്താ പറയുക, ചെറിയ രീതിയിൽ എന്താ പറയാ, ഇടങ്കോലിടാന്നൊക്കെ പറഞ്ഞ സംഭവം ഞാൻ ചെയ്യും ഗൈസ്. ഇല്ലെങ്കിൽ എന്ത് രസമല്ലേ. അപ്പൊ എന്റെ അഭിപ്രായത്തിൽ ഞാൻ മല്ല പോയിട്ട് ഹെഡ്സെറ്റിന്റെ എന്താ പറയാ, വയറാണ് കട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, കാരണം ഒരുപാട് വയർലെസ് ഹെഡ്സെറ്റ് ഉണ്ട്, പക്ഷെ ഡ്യൂഡി എന്റെ ഗെയിമിംഗ് ഹെഡ്സെറ്റ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഇമ്മനോട് പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു അതെന്താ ഓൾക്ക് എടുത്താൽ ഈ അങ്ക് എല്ലാ കുറെ സംഭവം ഇല്ല, അത് ഓൾ എടുത്തോട്ടെന്ന്. ഉമ്മ ഓളെ സപ്പോർട്ടിംഗ് ആണ്. സോ അത് നടക്കൂല ഗൈസ്, എനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. ഓക്കെ, മുടി വെട്ടിയപ്പോഴും ഉമ്മോളെ സപ്പോർട്ട് ചെയ്ത്, ഇതിൽ നടക്കില്ല ഗൈസ്. ഓക്കെ, ഇത് നടക്കില്ല, ഇത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. എന്തായാലും ഞാൻ ഇന്ന് ആ ഹെഡ്സെറ്റിന്റെ വയർ കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് പറയൂല, അവർ യൂസ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ നിന്നായിരിക്കും മല്ല പോയി കട്ട് ചെയ്യുക. അപ്പോൾ എന്താ ചെയ്യാൻ നോക്കാലോ. യാ, എന്തെങ്കിലുമൊക്കെ ചെയ്യും ഗൈസ്. എന്തായാലും സെറ്റൊക്കെ നല്ല വില, ഏകദേശം ഒരു 7000-8000 ഉണ്ട്. പക്ഷെ അതിന്റെ ഇവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട്, പക്ഷെ ഓൾ സ്റ്റിൽ യൂസിംഗ് ആണത്, സെറ്റാക്കണം. എന്റെ മോടി കട്ട് ചെയ്യാൻ ഉപയോഗിച്ച അതേ ആ സംഭവം ഉപയോഗിച്ചിട്ട് തന്നെ ഞാൻ കട്ടാണ്. പക്ഷെ അവൾ ഉപയോഗിക്കുന്ന ഹെഡ്സെറ്റ് എനിക്ക് വന്നു ഒനികുമാറിന്റെ ഒരു വേർഷൻ ഹെഡ്സെറ്റ് ആണ്. ഷാഡോ ടോനികുമാർ എനിക്ക് ഒരുപാട് ഹെഡ്സെറ്റ് അയച്ചതാണ്. സോ അതിന്റെ വയർ കട്ട് ചെയ്യാൻ കഴിയുമോ എന്ന് എനിക്ക് ഉറപ്പില്ല ഗൈസ്. ഈ സംഭവം സക്സസ് ആയി, കട്ട് ചെയ്ത് ഞാനും വെച്ച് ഡ്യൂഡി അറിഞ്ഞില്ല. കറക്റ്റ് കട്ട്, ഞാനും വെച്ചിട്ട് നോക്കി നിൽക്കുമ്പോൾ എപ്പോഴാണ് റെഡി ആക്കുക. എന്തോ വലിയ എഡിറ്റിംഗ് കേട്ടോ, ഭയങ്കര സംഭവം എന്ന് വിചാരം. ഒരു തേങ്ങ അറിയില്ല, എന്നിട്ട് ഓളെ സപ്പോർട്ട് ചെയ്യാൻ നടക്കുന്നത്.
എത്ര നേരായി അറിയോ, കറക്റ്റ് ഇപ്പൊ ക്യാമറയിലെ റെറ്റ നോട്ട്. എന്റെ മോളെ എന്തായിരുന്നടി എനിക്ക് ജാട, എന്തായിരുന്നടി എന്തായിരുന്നു എന്റെ ജാട, തീർന്നില്ലേ തീർന്നില്ലടി. ഇനി ഞാൻ മുറിച്ച് മുറിച്ച് കട്ട് ചെയ്ത് കളഞ്ഞടി കുരുട്ട്. ഇനി എന്ത് ചെയ്യൂ, പൈസ സാധനം എനിക്ക് മത്തായി വരണ മാരിയടി. എന്ത് ചെയ്യൂ, എന്ത് കളിക്കണൊക്കെയാണല്ലോ. എന്ത് ജാടാടി എനിക്ക്, എന്ത് ജാടാണ്, എന്ത് ജാടാണ്. ഒരു സാധനം ഉണ്ട് ചിമ്മാതിരി ജാട കളിക്കരുത്, മനസ്സിലായില്ലേ. കഴിഞ്ഞില്ലേ, ഇനി ആ ചെയ്യാണ് ബാക്കി പറ. ആ പറ, നീ എന്ത് ചെയ്യൂ. ഞാൻ പറഞ്ഞത് കേട്ട് മര്യാദക്ക് ഇന്റെ പറ നിന്നു, അല്ലാ നീ ഒറ്റക്ക് ഉണ്ടാക്കാൻ നിക്കണ്ട. കണക്ട് ആവൂല, ഈ കളിക്കണ്ട, ഈ അങ്ങനെ കളിക്കണ്ട, മനസ്സിലായില്ലേ. എന്റെ ഗ്രാഫിക് ഡിസൈനർ മുണ്ടിപ്പോയിരുന്നു അവിടെ. ഇപ്പോഴാണ് കേട്ടോ ഒരു സന്തോഷം, ഇനി അതുമല്ല കളിക്കില്ലല്ലോ എന്റെ പൊന്നോ. മൊബൈൽ കഴിഞ്ഞാല് എന്റെ ഐപാഡ്, എന്റെ ഐപാഡ് കഴിഞ്ഞാൽ ലാപ്ടോപ്പ്, ലാപ്ടോപ്പ് കഴിഞ്ഞപ്പോ പി സി പി, അങ്ങനെ ഫുൾ ടൈം ഇന്റർനെറ്റ് ചാടി മുഴുങ്ങി കിടക്കുന്ന. ഇവള് ഫുൾ ടൈം ഗ്രാഫിക് ഡിസൈനിങ്, ആനിമേഷൻ ഗെയിം നീ ഉണ്ടാക്ക, ആ ഗെയിം നീ ആംഗ്രി ബേർഡ്. ആംഗ്രി ബേർഡ് എന്നൊക്കെ പറഞ്ഞാൽ എത്ര നല്ല ഗെയിമാണ്, ആ ഗെയിമൊക്കെ നീ ഉണ്ടാക്ക. കുഞ്ഞുമോളെ ഞാൻ സീരിയസ് ആണ്, എന്റെ കലാവാസ നീ വേറെ എവിടെങ്കിലും പോയി വാസനിപ്പിച്ചോ. കൊറേ നേരമായി ഗെയിം കണ്ടുപിടിക്കാൻ പറ്റിയ സാധനം എന്നെ കൊണ്ട്. ഗെയിം പോയിട്ട് ഒരു ഒരു വേറെ എന്തെങ്കിലും കണ്ടിരിക്കും, ഒരു വീഡിയോ മൊത്തം എഡിറ്റ് ചെയ്യാൻ പോലും അറിയാതെ. എനിക്കറിയില്ല ആ വീഡിയോ അതിലെ കാണാൻ തന്നെ. ചാവടി ഇവിടെ ഒക്കെ കോലക്കേട്, ഞാൻ എപ്പോഴോ കട്ട് ചെയ്തിന്, ഒരു നാലഞ്ചു മിനിറ്റ് മുമ്പ് കട്ട് ചെയ്തിന്. ശരിയാവില്ല ഈ ഒന്നും ചെയ്യില്ല, എനിക്ക് ഒന്നും അറിയില്ല കേസ്. നാളെ കാണാം, നാളെ കാണാം. അസൂയപ്പെടാൻ ഒരു യോഗ്യത വേണ്ടി പോടി പറ്റി. സീ യു ഗൈസ്, ബൈ ബൈ ബൈ. രണ്ട് ഗെയിമോ, ബൈ.